Hi friends, Assalamualaikum. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ചിക്കൻ ചീസ് ബോക്സ് ആണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റ് ആണ് ഇത്. കുറഞ്ഞ ഓയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലേ ഞാൻ പുതിയതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇത് ഇനി എങ്ങനെ തയ്യാറാക്കുന്നുള്ളൂ, അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ചിക്കൻ ബോൺലെസ് ചിക്കൻ ആണ്. ഒരു കപ്പ് മൈദ, ചീസ്, ഓയിൽ, വെള്ളം, ക്യാപ്സിക്കം, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, ഒരു മുട്ട, ചെറുനാരങ്ങയുടെ നീര്, ഒരു കപ്പ് പാല്, ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ചിക്കനിലേക്ക് മസാല പുരട്ടി വെക്കണം. അതിന് ചിക്കൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ എടുത്തു വെച്ചതിൽ നിന്ന് കുറച്ച് ഗരം മസാലപ്പൊടി, അത്രയും കൂടി ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ ചെറുനാരങ്ങയും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം അതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സവാള ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തു, വീഡിയോ മിസ്സായിപ്പോയി. ഇനി നമ്മൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ടിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളത്. ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ച കുരുമുളക് പൊടിയും ബാക്കി ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. മൈദ, പാല്, മുട്ട, വെള്ളം, 2 ടേബിൾ സ്പൂൺ ഓയിലെല്ലാം ഒഴിച്ച് മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ദോശ പോലെ ചുട്ടെടുക്കേണ്ടതാണ്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് ചീസ് ചേർത്ത് കൊടുത്തു. ചീസ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി മസാല ഇതിൽ വെച്ച് ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. അതിലേക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം 4 സൈഡും നമ്മൾക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കേണ്ടതാണ്. അതിന് ഇവിടെ ഒന്ന് ഇത് ഒട്ടിപ്പിടിക്കാൻ വേണ്ടി മൈദയും വെള്ളവും കൂടി മിക്സ് ചെയ്തത് ബ്രഷ് വെച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ എല്ലാ സൈഡും ഒന്ന് കവർ ചെയ്തെടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇവിടെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഓയിൽ മതി. നമ്മൾക്ക് അതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ ചിക്കൻ ചീസ് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.